സുഖം. എന്നാ ഉണ്ട്? സുഖമായിരിക്കുന്നു. എന്നാ വിശേഷങ്ങള്? സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എത്ര നമ്മുടെ നാളായിട്ട് ജോൺ ഒക്കെ കേൾക്കാറുണ്ടോ? പിന്നെ പിന്നെ അല്ല, നോമ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ധ്യാന ചിന്തകൾ കിട്ടുന്ന ഒരു ഒരു മാർഗല്ലേ, അതാരെങ്കിലും മുടക്കൂ. അപ്പം നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്ന ഏത് വിഷയത്തെ പറ്റിയാണ്? നമുക്ക് മൂലഭാവമായ പുതിയ കുരിശും അതിനെതിരെ അഭ്യസിക്കേണ്ട പുണ്യമായ മിതഭോജനത്തെ കുറിച്ച് ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ ചിന്തിക്കാം. നമുക്ക് കൊതിന്ന് കേൾക്കുമ്പോഴേ വലിയ നോമ്പ് കാലഘട്ടമാണ് നമുക്ക് ഓർമ്മ. കാരണം ഈ നോമ്പ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സഹിക്കേണ്ടത് കൊതിയാണ് അല്ലെ? കാരണം ഇറച്ചിയില്ല, മീനില്ല, മുട്ടയില്ല, പാലില്ല. നോമ്പെന്ന് കേൾക്കുമ്പോഴേ ഏറ്റവും കൂടുതൽ നമ്മൾ അഭ്യസിക്കുന്ന ഒരു പുണ്യമാണ് മിതഭോജനം അല്ലെ? നമ്മൾ ആ ഒരു അർത്ഥത്തിലാണ് കാലങ്ങളായിട്ട് ഈ കൊതിയെ കാണുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് വേറൊരു തലത്തിൽ ചിന്തിച്ചാലോ, കൊതിയെ നമുക്കൊരു പോസിറ്റീവ് തലത്തിൽ ചിന്തിക്കാം. എങ്ങനെ നമുക്ക് കൊതിയിലൂടെ മെച്ചമുണ്ടാവുമെന്ന് ചിന്തിക്കും. കൊതി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ചിന്തിച്ചുകൊണ്ടിരുന്ന എന്താ, നമുക്ക് ആവശ്യമില്ലാത്തത്, നമുക്ക് ജീവിതത്തിന് ജീവിക്കാൻ ആവശ്യമില്ലാത്തതും അർഹതപ്പെടാത്തതുമായ കാര്യങ്ങളോടുള്ള ഒരു ആസക്തി, അത് വേണമെന്നുള്ള ഒരു ആഗ്രഹമാണ്. അത് ധനമായിക്കൊള്ളട്ടെ, വസ്ത്രമായിക്കൊള്ളട്ടെ, ഭക്ഷണമായിക്കൊള്ളട്ടെ, സ്വാധീനമായിക്കൊള്ളട്ടെ, ഏത് തലത്തിലായിക്കൊള്ളട്ടെ, നമുക്ക് ജീവിക്കാൻ വേണ്ടതിൽ കൂടുതൽ വേണമെന്നുള്ള ആഗ്രഹത്തെ നമുക്ക് കൊതി എന്ന് പറയാം. കൊതി എന്നുള്ളത് അത്രയും മോശമായ കാര്യമാണ്. കാരണം നമ്മള് ബൈബിളിലൂടെ ഒക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, യേഹൂസ് ആണെങ്കിൽ യേശുവിനെ ഒരു നോക്കുന്ന കാണുവാൻ വേണ്ടി സിക്കോർമൂർ മരത്തിന്റെ മുകളിൽ കയറി നിൽക്കുന്ന ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. തീർച്ചയായും നമ്മൾ ഇന്ന് അതുപോലെ തന്നെ അന്ധനായ ബർത്തിമിയോസ് യേശുവിനെ കാണാൻ വേണ്ടി കുതിച്ചാണെന്ന യേശുവെ ദാവീദിന്റെ പുത്രനിൽ ഗണിയണമേ എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ നിലവിളിക്കുന്ന ആ ഒരു അന്ധൻ, അപ്പൊ യേശുവിന്റെ സ്നേഹത്തോടുള്ള ഒരു കൊതി. അതുപോലെ തന്നെ തോമസ് ലീഹ യേശു ഉദ്ധരിച്ചതിനു ശേഷം യേശുവിനെ എനിക്കൊന്ന് തൊടണമെന്നുള്ള ഒരു അതിയായ ആഗ്രഹം. തീർച്ചയായിട്ടും ബദ്ധസാമക്കാരിയുള്ള സ്ത്രീ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും യേശുവിന്റെ വസ്ത്രത്തിലും തൊടുന്നത്, ആ പുരുഷാരത്തിലൂടെ പേടിച്ച്. അപ്പൊ അവർക്കെല്ലാം വലിയൊരു കൊതി ഉണ്ടായിരുന്നു, ആധ്യാത്മികമായിട്ടുള്ള ഒരു കൊതി, നന്നായിട്ട് ജീവിക്കാൻ നല്ലതുപോലെ ആകുവാൻ യേശുവിന്റെ വചനത്തോട് ദൈവ വചനത്തോടൊക്കെ ഉള്ള ഒരു വലിയ സ്നേഹത്തിൽ ആയിരിക്കാനുള്ള ഒരു കൊതി. പുണ്യമാണല്ലോ മിതഭോജനം എന്നത്. അപ്പം ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് വർജിക്കേണ്ടവയെല്ലാം വർജിച്ച്, കാരണം ദൈവം മാത്രമാണല്ലോ സമ്പാദ്യം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നമുക്ക് ഈ നോമ്പ് അന്വേഷിപ്പിക്കുവാൻ സാധിക്കണം അല്ലേ? തീർച്ചയായിട്ടും ഏറ്റവും വലിയ ഉദാഹരണം അല്ലേ നമ്മുടെ സ്നാപക യോഹന്നൻ. സ്നാപക യോഹന്നൻ പറഞ്ഞതുപോലെ, ഞാൻ കുറയുകയും അവൻ വളരുകയും വേണം. അങ്ങനെ നമ്മുടെ അഹങ്കാരം, നമ്മുടെ അഹന്ത, നമ്മുടെ അഹം തീവ്രമായ അത് കുറഞ്ഞിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാൻ, മറ്റുള്ളവരെ കരുതാൻ, അവർക്ക് വേണ്ടി കുറച്ച് സമയം കൊടുക്കുക, അങ്ങനെയുള്ള പുണ്യങ്ങളിലൂടെ വളർന്നുകൊണ്ട് ദൈവത്തിനോട്, ദൈവവചനത്തോട്, ദൈവിക കാര്യങ്ങളോട്, കൂദാശകളോട്, ഉപസാരത്തോട്, വിശുദ്ധ കുർബാനയോട് കൊതിയുള്ള മക്കളായിട്ട് പുതിയ നൂറ്റാണ്ടിന്റെ വിശുദ്ധരായിട്ട് നമുക്ക് മാറാം. ഫ്രാൻസിസ് മാർപ്പാപ്പ അതന്നെ 21-ാം നൂറ്റാണ്ടിലെ ഫ്രീക്കരായ യുവജനങ്ങളെയാണ് നമുക്ക് ആവശ്യം. തീർച്ചയായും ഞങ്ങളെ ശ്രവിക്കുന്ന സ്നേഹമുള്ള സഹോദരങ്ങളെ, നമുക്ക് 21-ാം നൂറ്റാണ്ടിന്റെ ഒരു വാട്സ്ആപ്പ് ഉപയോഗിക്കുന്ന, എല്ലാ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന, എന്നാൽ ക്രിസ്തുവിനോട്, ദൈവിക കാര്യങ്ങളോട്, പുതാശകളോട്, യേശുവിന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കാൻ ആർജവും കൊതിയും ഉള്ള ഒരു കൂട്ടം യുവാക്കളെ, ഒരു കൂട്ടം മക്കളായിട്ട് നമുക്ക് മാറാം. അതിനായിട്ട് നിങ്ങൾ ഓരോരുത്തരെയും ദൈവം ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുവാനാകട്ടെ.